വീഡിയോ കയറ്റി കൊടുക്കണം. ഞാൻ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് വേണ്ടേ അവർക്ക്? സെറ്റപ്പ് ബ്ലസ്സാ, എങ്ങനെയുണ്ടോ ബ്ലസ്സാ? സൂപ്പർ ആയിട്ടുണ്ട്. എക്സ്പീരിയൻസ് പറ. ആദ്യമായിട്ടാണ് ബ്ലസ്സൻ മക്കാവിനെ കയ്യിലെടുക്കുന്നത് അല്ലേ? കേരള വ്ളോഗ്സ് ചാനൽ. വിളിച്ചതുണ്ടോ അമ്മയെന്ന്? അപ്പോൾ നമസ്കാരം, കേരള വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ നമ്മൾ എക്സോട്ടിക് ബേർഡ്സിൻ്റെ ഒരു കളക്ഷൻ നമ്മൾ കാണാനാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കിട്ടിയൊരു കുഞ്ഞൻ സബ്സ്ക്രൈബറാണ്. അപ്പോൾ പേരെന്ന് പറഞ്ഞുകൊടുത്തേ? ശ്രാവൺ. എത്ര ക്ലാസ്സിലാണ്? 5th. അപ്പം പുള്ളി ഇവിടെ ഇതിൻ്റെ അടുത്തുള്ള ചുറ്റുവട്ടത്തുള്ള ആശാനാണ്. അച്ഛൻ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ചോപ്സ് ഡെയിലി അല്ലേ? ചോപ്സ് ഡെയിലി ആപ്പാണ്. ചോപ്സ് ഡെയിലി എന്നുള്ള ആപ്പാണ്. അപ്പോൾ അതിൽ നമുക്ക് ചിക്കണും ഫിഷും ഫ്രഷ് ഫിഷൊക്കെ ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഓൺലൈൻ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം ഓടി വന്ന് നമ്മൾ സംസാരിച്ച് അതെ അങ്ങനെ ഒരു കമ്പനി സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തുള്ള വിശേഷങ്ങൾ ഒക്കെ നേരിട്ടൊന്ന് കാണാം. അപ്പോൾ ഓക്കെ, താങ്ക്സ് ശ്രാവൺ. ഓക്കെ, നമ്മൾ ആദ്യം അപ്പം ഇവിടെ കയറുമ്പോഴത്തേക്കും ഒരു ടിക്കറ്റ് കൗണ്ടറാണ് ആദ്യം സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ? അത് സെപ്പറേറ്റ് ടിക്കറ്റ് ആണ്. നമുക്ക് ബാറ്റ്സിനെ കാണാനും കാര്യങ്ങൾക്ക് 200 രൂപയാണ്. സ്നേക്കിൻ്റെ ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഫീഡിങ് കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെ 100 രൂപ എക്സ്ട്രാ വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് വരുമ്പോഴത്തേക്കും ഹൈജീനിക് ഏരിയയാണ്. എന്താ പറയുക, ജീവനുള്ള വസ്തുവല്ലേ? അതെ അതെ അതെ. അപ്പം ഹൈജീനായിട്ടാണ് അവർ ഇവിടെ നോക്കുന്നത് തന്നെ. അവർ അത്ര ഹൈജീനായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെ ഹാൻഡ് വാഷ് ചെയ്തിട്ടാണ് അകത്തോട്ട് കടത്തി വിടുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് ഫീഡിങ്ങിന് വേണ്ടി വാട്ടർ മെലോൺ തരും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ബേർഡ്സ്. ആദ്യത്തെ സെക്ഷനിലെ ബേർഡ്സിന് അവർ കൊടുക്കുന്നത് ഫീഡ് ചെയ്യാനുള്ളത് ആ ഒരു സംഭവമാണ്. ഇവിടെ വന്നിട്ടുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. സെറ്റപ്പാണ്. ഭയങ്കര ഒരു രസമാണല്ലോ ഇതിനകത്ത് നിൽക്കാനായിട്ട്. ഭയങ്കര രസമാണ്. ഓപ്പൺ ഏരിയ ആണ്. ബേർഡ്സിനെല്ലാം ഫ്രീ ആയിട്ട് തുറന്നു കിട്ടിക്കുന്ന സെറ്റപ്പാണ്. നമുക്കിത് വാട്ടർ മെലോൺ അല്ലേ? വാട്ടർ മെലോൺ ഫീഡ് ചെയ്യാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ബേർഡ്സിനൊക്കെ കൊടുക്കുന്നത്. ഓപ്പൺ കേജ് ആണ്. ആക്ച്വലി ഓപ്പൺ കേജ് ആണ്. ഞാൻ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് വേണ്ടേ അവർക്ക്? അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ, ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. അവിടെ വേറെ സെപ്പറേറ്റ് ബേർഡ്സ് ആണ്. നമുക്കിപ്പോൾ 2 വെറൈറ്റിയെ കണ്ടല്ലോ. അതെ അതെ, ഇപ്പോൾ 2 വെറൈറ്റിയാണ് കണ്ടത്. അടുത്ത എന്താണെന്ന് നോക്കുന്നത്. എന്തായാലും ഈ ഒരു സെക്ഷൻ അടിപൊളിയാണ്. അടുത്ത എനിക്ക് തോന്നുന്നത് കൊണിയൂറും നമ്മുടെ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെയാണ് അടുത്ത സെക്ഷനിൽ. എന്താണെന്ന് നോക്കാം. എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് നമുക്ക് ഫീഡ് ചെയ്യാനുള്ള സംഭവം തന്നിട്ടുണ്ട്. ഇത് മറ്റേ സൺഫ്ലവർ സീഡും തെനയാണ്. അടുത്ത സെക്ഷനിൽ കയറുമ്പോഴത്തേക്ക് 2 ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വന്നപ്പോൾ തന്നെ ഒരു ബേർഡുണ്ട്. പക്ഷെ പൈനാപ്പിൾ കൊണിയർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. നോക്കാം, മൈൻഡ് ചെയ്യും. പിന്നെന്ത്, നമ്മളെ പൈനാപ്പിൾ കൊണിയർ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. ഹായ്. അയ്യോ, ഇതൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. ഇവിടെ ഒത്തിരി ഇതുപോലുള്ള ഒത്തിരി വിസിറ്റേഴ്സിനെ കണ്ടുകണ്ട സ്ഥിരം അല്ലേ? അതെ അതെ. എൻട്രൻസിൻ്റെ അവിടെ കുറച്ച് ആക്റ്റീവാണ് എല്ലാ. അപ്പോൾ നമുക്കിങ്ങനെ കഴിച്ച് പോകാമെന്നാണ് പറയണത്. നമുക്ക് കഴിച്ച് പോകാമെന്നാണ് പറയണത്. കൊണ്ടുപോയി നോക്കാം ഏതുവരെ പോകുമെന്ന്. പോവാം.
ഇവിടെ നമുക്കെല്ലാം കൊണിയൂറുമാണ് കിടക്കുന്നത് കേട്ടോ. കൊണിയൂറും ലവ് ബേർഡ്സും കോക്കോട്ടയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും പ്ലാന്റ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു വാട്ടർഫോൾ കുളിക്കാനുള്ള സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ബേർഡ്സിന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബേർഡ്സൊക്കെ ആ ഒരു ചില്ലയിൽ ബേർഡ്സ് കുളിച്ചിട്ട് ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ട്. ആ ഒരു കൊണിയൂർ ഉണ്ടോ, ആ ഒരു സൺ കൊണിയൂർ. എനിക്ക് വേണം നമ്മൾ നേരത്തെ കണ്ട സെക്ഷനിൽ കുറച്ച് തണുപ്പ് ഫീൽ ചെയ്യണുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ നിറയെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അവിടത്തേക്കാട്ടിലും അറേഞ്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് ആ സ്ഥലത്ത് നമുക്ക് എൻട്രൻസ് ആണ്. അവിടെ പിള്ളേരും വലിയവരൊക്കെ വന്ന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബേർഡ്സിനെ. ഭയങ്കര സെറ്റപ്പാണ്, ഇതൊന്ന് കാണാനുള്ള സെറ്റപ്പാണ് അല്ലേ. ഇവിടെ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ, ഏരിയ എല്ലാം ഓപ്പൺ ആയിട്ടാണ് കിടക്കണേ. ബേർഡ്സിനെ പറന്ന് കടിക്കാനുള്ള ഫുൾ സെറ്റപ്പ്. ഇവിടെ നമുക്ക് ഡവ് വന്നെങ്കിൽ ഡവ് ആശ ഇതുവരെ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. ഇവര് തെനയൊക്കെയാണ് തിന്നുന്നത്. ക്യൂട്ടല്ലേ അതിനെ കാണാൻ, ഭയങ്കര രസമാണ്. അതിന്റെ കണ്ണിന്റെ അവിടെ ചുറ്റ് റെഡ് വന്നിട്ട്. പിന്നെ കണ്ട അതിന് വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊക്കോട്ടയിൽ പൊളിയാട്ടോ. അത് പൊളിയായിരുന്നു കേട്ടോ. ചവിട്ടുള്ളല്ലേ, ഭയങ്കര രസമല്ലേ അത്. നല്ല രസമുണ്ട്. ഫുൾ ടേം ബേർഡ്സ് ആണ് കേട്ടോ, ഫുൾ ടേം ബേർഡ്സ് ആണ്. അതിൻ്റെ ആ കണ്ണിൻ്റെ ആ റിങ് കണ്ട റെഡ്, അടിപൊളിയായിട്ടുണ്ട്. ലവ് ബേർഡ്സ് ഒക്കെ തറയിൽ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് ഇവിടെ. അവർക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ. പിന്നെ അത് കാണിക്കും. അതിൽ മുട്ട ഇരിക്കണം എന്നല്ലേ, അതിന് കൂടുണ്ടാക്കുന്ന സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അവിടെ. അതിനകത്തൊരു എനിക്ക് തോന്നുന്നു അട ഇരിക്കുന്നു തോന്നുന്നു, ഒരു ഡവിൻ്റെ. അത് അവർ തന്നെ സെറ്റ് ചെയ്താണെന്ന് തോന്നുന്നു. അവർ ചില്ലൊക്കെ കൊണ്ടിട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അതെ അതെ. കണ്ടോ, അതിലൊരു കുഞ്ഞുണ്ട്, ആക്ച്വലി വിരിഞ്ഞിരിക്കുകയാണ്, കുഞ്ഞു വെച്ചാണ്. അതെ അതെ. നമ്മൾ 2 സെക്ഷൻ കവർ ചെയ്തു. ഇത് ഇച്ചിരി വലിയ സ്പേസ് ആണ്, പറന്ന് നടക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടല്ലേ. അതെ അതെ. ചെടികൾ, ആവശ്യമായിട്ടുള്ള ചെടികളും വെള്ളത്തിന്റെ കുളിക്കുന്ന സെറ്റപ്പും എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സെക്ഷനിലോട്ടാണ് നമ്മൾ പോണത്. അവിടെ കുറച്ച് ബേർഡ്സ് വലിയ സെറ്റപ്പിലുള്ള ബേർഡ്സ് ആണ്. വലുതാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട അതേ 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതെ, ചാനൽ നൈസ്. ഇവിടെ നമുക്ക് ഫീഡിങ്ങിൻ്റെ ഒന്നും ഇല്ലല്ലേ? ഇല്ല. ഓക്കെ, നമുക്ക് ഈ ഏരിയയിൽ ഫീഡിങ് ഇല്ല. അത് എനിക്ക് തോന്നുന്നു വലിയ ബേർഡ്സ് ആണ്, അവരാണ് ഫീഡ് ചെയ്യാൻ തോന്നുന്നു. ആയിരിക്കും, അതുകൊണ്ടാണ്. നോക്കാം ഏതൊക്കെയാണെന്ന്. അതെ അതെ, ഇച്ചിരി വലിയ ബേർഡ്സ്. മെക്കാവൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് ഒരാൾക്ക് ഫീഡ് ചെയ്യാനായിട്ട് കൊടുക്കൂല, പാടായിരിക്കും. അവിടെ വേണ്ട മക്കാവിനെയൊക്കെ എടുത്ത് താലോലിക്കുന്നുണ്ട്. സ്ലൈഡൊക്കെ അടിച്ചോണ്ട് പോയി. ഇവിടെ വന്ന വിസിറ്റേഴ്സാണ്. അതെ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്. അതെ അതെ.
അതെ യൂട്യൂബ് യൂട്യൂബ് കേരള വ്ളോഗ്സ് ചാനൽ. മൈക്ക് കുഴപ്പമില്ല. അതിൽ ബട്ടൺ ഇരിക്കുന്നതുകൊണ്ട് മൈക്ക് ഉപദ്രവിക്കില്ലെന്നാണ് പറഞ്ഞേക്കണേ. ഈ ബട്ടണൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. എങ്ങനെയുണ്ടോ ബ്ലസ്സാ? സൂപ്പറായിട്ടുണ്ട്. എക്സ്പീരിയൻസ് പറ. ആദ്യമായിട്ടാണ് ബ്ലസ്സൻ മക്കാവിനെ കയ്യിലെടുക്കുന്നത് അല്ലേ? കയറി പോയണത് ആദ്യമായിട്ടല്ലേ എടുക്കണേ? അതെ, ആദ്യമായിട്ടാണ്. നേരത്തെ വന്ന വിസിറ്റേഴ്സിന്റെ ഒരു ബട്ടണൊക്കെ കടിച്ചു വെച്ചേക്കാണ് പുള്ളിക്കാരി. അതുകൊണ്ട് ബ്ലസ്സൻ സേഫ് ആണ്. അതുകൊണ്ട് ഞാൻ സേഫാണ്. ഫീമെയിൽ. പേരെങ്ങനെ? റിച്ചു. എല്ലാ ബേഡ്സിനും പേരുണ്ടോ ഇവിടുത്തെ? 5 പേർക്കും പേരുണ്ട്. അവിടെ ഇരിക്കുന്ന വെറൈറ്റി ഏതാ? റെഡോ? ബ്ലൂ റോളക്സ് ആണ്. റിയോ, ഗ്രേ പാരറ്റ്, കുക്കു അല്ലേ? എല്ലാവരും നല്ല ക്യൂട്ടാണല്ലോ. രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഒരു ഉഷാറില്ല. വെറൈറ്റി അല്ലേ? ഇവരുടെ ഫീഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേച്ചി? ആ ആ ആ അതൊക്കെ കൊടുക്കും. ആ ഇവിടെ എന്ത് പറ്റി? വിസിറ്റേഴ്സ് സെപ്പറേറ്റ് ഫീഡിങ് ഇല്ല? ഓ, എപ്പോഴും കൊടുക്കൂല. മറ്റേ ഓവർ ഫീഡിങ് ആയി പോകും അല്ലേ വിസിറ്റേഴ്സിനോട് കൊടുത്തു കഴിഞ്ഞാൽ? ഓക്കെ. ഇവരും ഫീഡ് ചെയ്ത് വിസിറ്റേഴ്സിനോട് ഫീഡ് ചെയ്യുമ്പോൾ ബേർഡ്സിന് ഓവർ ഫീഡിങ് ആയി പോകും. അതുകൊണ്ടാണ്. ഓക്കെ. ഓ, അതുകൊണ്ടാണ്. ഓക്കെ താങ്ക്സ് ചേച്ചി. റിച്ചു. ടാറ്റാ. കുഞ്ഞാണോ ചേച്ചത്? എത്ര വയസ്സാവും? 1.25 വയസ്സല്ലേ? വിളിച്ചതുണ്ടാവും അമ്മയെന്ന്. നമ്മൾ വലിയ ബേഡ്സിന്റെ സെക്ഷനും കവർ ചെയ്തു. അതെ. ഇവിടെ 3 സെക്ഷനായിട്ടാണ് കൊടുത്തേക്കണേ അല്ലേ? ഒന്ന് മറ്റേ കുഞ്ഞു ബേർഡ്സ്, രണ്ടാമത് കൊക്കോട്ടയിലും അങ്ങനത്തെ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വലിയ മക്കാവൊക്കെ വേണ്ടിയിട്ട് 3 ഫീഡാണ്. അതുകൊണ്ടായിരിക്കും 3 സെക്ഷനായിട്ട് കൊടുത്തേക്കുന്നത്. അവര് നമ്മൾ ഇടയ്ക്ക് എടുത്ത് പറഞ്ഞല്ലോ. അതെ. ഫീഡ് ആയിട്ട് എന്താ പറയാ, ലിമിറ്റിൽ കൊടുത്തില്ലെങ്കിൽ ഓവർ ഫീഡായി. അതെ. ഇത് പാമ്പിന്റെ ഫുഡാണല്ലേ? മൈസ്. അടുത്ത സെക്ഷൻ പോകുന്ന സ്നാക്സിന്റെയാണ്. അതിന്റെ ഫുഡാണ് ഇപ്പുറത്ത് കൊടുത്തേക്കണത്. നമ്മളെ മൈസാണ്. നമുക്ക് അടുത്ത സെക്ഷൻ നമുക്ക് സെക്ഷനിലെടുക്കാം. ഇവിടെ നല്ല വെറൈറ്റി പൈത്തനൊക്കെ കിടപ്പുണ്ട്. അതെ. ഈ സാധനം ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കളർ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് അല്ലേ? അതെ. ബോൾ പൈത്തന്റെ വെറൈറ്റി തന്നെയാണ്. അതെ. കളർ പാറ്റേൺ വ്യത്യാസമുണ്ട്. ടിക്കറ്റ് കാണിച്ച് കയ്യിലെടുക്കട്ടെ. കയ്യിലെടുക്കാൻ തരില്ല. ടിക്കറ്റ് കാണിച്ചാലേ തരും. ഇത് ബോൾ പൈത്തനല്ലേ? ബോൾ പൈത്തൺ. ഇത് നമുക്ക് ഇതിൻ്റെ പേര് ആൽബേനോ പൈത്തൺ എന്നാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഇതിൽ ചാനൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി കാണിക്കുന്നത്, ആൽബേനോ പൈത്തൺ. പ്രത്യേക നല്ല ക്യൂട്ടായിട്ടുണ്ട് ആക്ച്വലി. ഇത് നമുക്ക് ആൽബിനോ ബോൾ പൈത്തണാണ്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പൈത്തൻ്റെ 3 അതെ.
ആൽബിനോ ബോൾ പൈത്തൺ. നമ്മൾ മറ്റ് വീഡിയോസിൽ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ വലിയ സൈസാണല്ലേ? സൈസ് വണ്ണവും കാര്യങ്ങളൊക്കെ സൈസ് ഉണ്ട്. ആരോഗ്യമായിട്ട് കിടക്കുകയാണ്. ഇത് നമ്മുടെ സാധാരണ നോർമൽ ബോൾ പൈത്തൺ എന്ന് പറയുന്ന വെറൈറ്റി ഉള്ള സാധനമാണ്. എടുത്തല്ല പ്ലസ് കയ്യിലെടുക്കണമെന്നാണ് പറയണത് കേട്ടോ. പൈസ കൊടുത്തേക്കല്ലേ? ഏത് വെറൈറ്റി വേണം പ്ലസ്? എനിക്ക് ഏതെങ്കിലും മതി. അത് വേണം. പ്ലസിൻ്റെ ചോയ്സ് അനുസരിച്ച് പ്ലസ് നമ്മൾ ആൽബിനോ പൈത്തൺ കൊടുക്കുന്നതാണ്. അതിനപ്പുറത്ത് വേറെ ഒന്നും എടുക്കില്ല. അന്ന് അവിടെ വെച്ച് എടുത്തോണ്ട് കുഴപ്പമില്ല. കയ്യിലെടുത്തതില്ലേ? പക്ഷെ ആദ്യമായിട്ടാണ് അല്ല ഇത് ആൽബിനോ പൈത്തൺ കയ്യിലെടുക്കുന്നത്. ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. ആ ആണോ? കുറച്ച് ആക്റ്റീവ് ആണെന്നാണ് പറഞ്ഞത്. പൊളിയാണല്ലോ. കയ്യിലെടുത്തപ്പോൾ തന്നെ മൂവ്മെൻ്റ് ഉണ്ട്. ഇത് ആദ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ബോൾ പൈത്തണും ആൽബിനോ പൈത്തണും മൂവ്മെൻ്റ് ഉള്ളതാണ് കയ്യിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓ ആ ആള് നല്ല ആക്റ്റീവാണ്. പൊളിയാണ് കേട്ടാ. നല്ല ക്യൂട്ടാണ് സാധനം കാണാൻ. കണ്ടോ? ആഹാ കണ്ടോ? നല്ല ആക്റ്റീവാണ്. നല്ല തണുപ്പാണ് കേട്ടോ സ്കിന്ന്. കൊള്ളാം. നേരത്തെ പറഞ്ഞ പോലെ ആക്റ്റീവ് ആയതുകൊണ്ട് ഫുൾ മൂവ്മെന്റ് ആണ് കേട്ടാ. ആള് മെയിലാണോ ഫീമെയിലാണോ ചേച്ചി? മെയിലാണ്. അവന് കൊടുത്തുവിടുക ചേച്ചി. ഇത് ഒന്നും ചെയ്യില്ല. വീഡിയോ കയറ്റി കൊടുക്കണേ. ചേച്ചി വേർത്തു. ചെറുതായിട്ട് ചേച്ചി വേർത്തിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ? എന്താണെന്ന് ചേച്ചിന്ന് വയറുണ്ട്. ചേച്ചിക്കുന്നു പനി വരും. അത് പൊളി. ഓക്കെ. അപ്പോൾ നമ്മൾ അതല്ല സ്നേക്കിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് റിഫ്രഷ് ആവാൻ വേണ്ടി ചെറിയ സ്നാക്ക് ഡ്രിങ്ക്സ് എല്ലാം ഇവിടെ നമുക്ക് കുടിച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആംബിയൻസ് ഉള്ള സംഭവം. നല്ലൊരു വീഡിയോ ആണിത്. ഫ്രണ്ടേജ് കാണിച്ചു ഒന്ന് കാണിച്ചു കൊടുത്താട്ടോ. കിടിലൻ സ്ഥലം. 2-3 ഷോപ്സും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ. നല്ല പാർക്ക് ചെയ്യാനുള്ള ഏരിയ. അതെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ നല്ല വമ്പനായിട്ട് കിടക്കും. ഓണമൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തിരക്ക് ഇവിടെ ഫീൽ ചെയ്യല്ലേ? അതെ.
അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ കുറച്ച് കുഞ്ഞ് അതിഥികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് അകത്തുള്ള ബേഡ്സിൻ്റെ കാഴ്ചകളൊക്കെ? നന്നായിട്ടുണ്ട്. അതെ